ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. സോ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വണ്ടിയുടെ ചെറിയൊരു ഓവറോളിംഗ് ആണ്. എഞ്ചിനൊന്നും ചെയ്യുന്നില്ല, പക്ഷേ നമ്മൾ വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള വർക്കുണ്ട്. അതായത് ഈ വണ്ടി എന്ന് പറയുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വണ്ടിയാണ്. സോ ഈ വണ്ടിയിൽ നമുക്ക് കുറച്ച് വർക്കുണ്ട്, പെൻഡിങ് ആണ്. കാരണം ഇത് ഏതാണ്ട് ഒരു 6-7 കൊല്ലമായിട്ട് ഒതുക്കി വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ്. സോ അതിലിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഓൾറെഡി വണ്ടി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കിനിയുള്ള ഇതിനൊക്കെ കുറച്ച് ബെൻഡുണ്ട് നമ്മുടെ. സോ നമ്മുടെ ഹാൻഡിൽ ബാറിനൊരു ബെൻഡുണ്ട്. സോ നിങ്ങൾക്കിവിടെ കാണും. സോ ഹാൻഡിൽ ബാർ ബെൻഡാണ്, നമ്മുടെ ഈ ലിവർ ബെൻഡാണ്. പിന്നെ ഇതിൻ്റെ കേബിൾസ് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യണം, ഓയിൽ ചേഞ്ച് ചെയ്യണം, ഫ്ലൂയിഡ്സ് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യണം. പിന്നെ ബ്രേക്സ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ഊരി റീസെറ്റ് ചെയ്യുന്നുണ്ട്, അതായത് ഓവറോൾ ചെയ്യുന്നുണ്ട്, ഫുൾ ഫ്ലഷ് ചെയ്യുന്നുണ്ട്. പുതിയ മിറർ വയ്ക്കണം, ഹാൻഡ് ഗ്രിപ്സ്, നമ്മളൊരു ബാറിൻ്റെ അങ്ങനെ കുറച്ച് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ഏതാണ്ട് പോയി കിടക്കുകയാണ്. സോ ചെയിൻ സ്പ്രോക്കറ്റ് ഏതാണ്ട് ഫുൾ സെറ്റിങ്സിലിപ്പോൾ കിടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കത് മാറ്റി ഇനി അതും നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ കുറേ വർക്ക് ഇതിലുണ്ട്. പിന്നെ ബാറ്ററി ഇല്ല, പുതിയ ബാറ്ററി. പിന്നെ ഇത് കീ സെറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ചില സമയത്ത് ഓണാകത്തുള്ളൂ. പക്ഷേ നമുക്കിത് യൂസ് ചെയ്യേണ്ട ഇരുന്നതായിരിക്കാം. ചിലപ്പോൾ WD-40 അങ്ങനെ എന്തെങ്കിലും ലൂബ്രിക്കൻ്റൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ അത് വർക്കിംഗ് ആയി തുടങ്ങും. പിന്നെ ഈ കീയൊക്കെ ഒന്ന് റീകണ്ടീഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, സ്വിച്ചസൊക്കെ. സോ അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇതിലുള്ള മെയിൻ വർക്ക് എന്ന് പറയുന്നത്. പിന്നെ വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്, നമുക്ക് വലിയ റസ്റ്റും കാര്യമൊന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ കുറച്ച് പെയിൻറ്റ് ചിപ്പി തളവിയിട്ടുണ്ട്. സോ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇപ്പോൾ കറൻ്റ് ഈ വണ്ടിയിലുള്ളൂ. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് ആവശ്യമാണ്. കാരണം നമുക്ക് അറിയാം, ഇത്രയും നാളും ഇരുന്നതിൻ്റെ പൊടിയെല്ലാം തന്നെ റിംസിലൊക്കെ പറ്റിയിരിപ്പുണ്ട്. ചെയിനൊക്കെ ഡ്രൈ ആണ്, മാത്രമല്ല നല്ല ലൂസാണ്, കണ്ടോ, അതിൽ മൊത്തത്തിൽ ഡ്രൈ ആണ്. പിന്നെ ഇതിൽ തന്നെ ചെയിൻ ലൂപ്പ് അടിച്ചതിൻ്റെയൊക്കെ ആയിട്ട് കുറേ പാടുണ്ട്. സോ മാക്സിമം വൃത്തിയായിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട്. സോ ഇനിയായിരിക്കും നമ്മൾ ഈ വണ്ടിയിൽ ബാക്കി വർക്ക് ചെയ്യുന്നത്. പിന്നെ സീറ്റ് കവർ പുതിയത് ചെയ്യണം. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല. സോ അതൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്, ഓവറോൾ പാർട്സെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. സോ ഇനി ചെയ്യേണ്ടതിൽ കുറേ തുരുമ്പ് കളഞ്ഞൊന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം ഒന്ന് ടച്ചപ്പ് ചെയ്ത് കണക്ക് ഇൻഡിക്കേറ്ററും മാറ്റേണ്ട കുറേ പാർട്സ് എല്ലാം തന്നെ മാറ്റുക, ഫ്ലൂയിഡ്സ് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യുക. സോ ഇതാണ് ഈ വണ്ടിയുടെ വർക്ക് എന്ന് പറയുന്നത്. സോ കുറേ പേർക്ക് ഡൗട്ടുണ്ടായി ഇപ്പോഴും വണ്ടിയുടെ സ്പേസ് എല്ലാം കിട്ടുന്നുണ്ടോന്ന്. സോ ലോക്ക്ഡൗൺ ഏതാണ്ട് ഒന്ന് ലൂസായി തുടങ്ങിയതിന് ശേഷം അവിടെ കുറച്ച് സ്പേസൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ പാർട്സ് എടുക്കുന്ന ഹോണ്ടയിലാണ്, CBC ഹോണ്ടയാണ്, നമ്മുടെ MG കോളേജിന് ഓപ്പോസിറ്റ്, അതായത് ട്രിവാൻഡ്രത്തെ MG കോളേജിന് ഓപ്പോസിറ്റുള്ള CBC ഹോണ്ടയെന്നാണ് ഞാൻ സ്പെയറൊക്കെ എടുക്കുന്നത്. സോ അവിടെ ഓൾറെഡി എനിക്ക് ആവശ്യത്തിനുള്ള സ്പേസ് എല്ലാം കിട്ടുന്നുണ്ട്. എനിക്ക് എയർ ഫിൽറ്ററും ഫ്യൂൽ ഫിൽറ്ററും കിട്ടിയിട്ടില്ല. സോ ഓൾറെഡി പക്ഷേ എൻ്റെ സ്പെയർ ഉള്ളത് കാരണം ഞാനത് മേടിച്ചില്ല. പിന്നെ എഞ്ചിൻ ഓയിൽസ് കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് എൻ്റെ ഓയിൽ ഫിൽറ്റർ എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ കേബിൾസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ട്. സോ അങ്ങനെയുള്ള ഓൾമോസ്റ്റ് കിട്ടേണ്ട പാർട്സൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സും എല്ലാം ഉണ്ട്. കാരണം ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് ഡാഷലറോ അതിട്ടൊക്കെ സ്യൂട്ട് ചെയ്യാൻ പറ്റും. കാരണം CBRൻ്റെ തന്നെ മാറ്റി വരുമ്പോൾ കുറച്ച് വില വ്യത്യാസമുണ്ട്, 100 രൂപയുടെ വ്യത്യാസമുണ്ട്. പക്ഷേ സെയിം സാധനം തന്നെയാണ്, ജസ്റ്റ് ആ പാർട്ട് നമ്പർ മാറുന്നതിൻ്റെ ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ. സോ എനിക്ക് പാർട്സ് എല്ലാം കിട്ടുന്നത്. പിന്നെ കുറേ പേര് എൻ്റെ വണ്ടിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോ എൻ്റെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. സോ ഓവറോൾ നല്ല റണ്ണിങ് ആണ് വണ്ടി. ഇപ്പോൾ വേറെ വലിയ ഇഷ്യൂസൊന്നും തന്നെ ഇല്ല റണ്ണിങ്ങിൽ. മാത്രമല്ല അത്യാവശ്യം നല്ല രീതിക്ക് ടോപ്പ് എൻഡ് കയറുന്നുണ്ട്. മാത്രമല്ല നല്ല ടോപ്പ് എൻഡ് ഉണ്ട് ഇപ്പോൾ. മാത്രമല്ല അതിൽ തന്നെ നമുക്ക് നിർത്തി ഓടിക്കാനും പറ്റുന്നുണ്ട്. കുറേ നേരം തന്നെ നമുക്ക് ആ ഒരു സ്പീഡിൽ തന്നെ കണ്ടിന്യൂ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ CBR അങ്ങനെയാണല്ലോ. എന്നാലും ഞാൻ റീബിൽഡ് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ് ഞാൻ പറയുന്നത്. സോ വേറെ കുഴപ്പമൊന്നുമില്ല, എക്സെപ്റ്റ് നമ്മളെ ഹെഡിൽ നിന്ന് ചെറിയ നോയ്സ് ഉണ്ട്. ഞാൻ കുറച്ച് പേർക്ക് കമൻസിൽ ചോദിച്ചപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു ഹെഡിൽ ചെറിയ നോയ്സ് ഉണ്ടെന്ന്. സോ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അത് ചെയ്യാനുള്ളൊരു പ്ലാനും എനിക്കുണ്ട്. സോ ഇപ്പോൾ ഇതൊക്കെ കാരണം എനിക്ക് പാർട്സ് കിട്ടാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഡിലേ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഒരു റൈഡ് വീഡിയോ ഞാൻ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം എനിക്കത് പറ്റുന്നില്ല. കാരണം എൻ്റെ കുറച്ച് സെറ്റപ്പിലൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയാൽ എനിക്ക് കൃത്യമായിട്ട് അത് നിങ്ങൾക്കൊരു നല്ലൊരു ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓൾറെഡി എൻ്റെ ഷൂട്ടിങ്സിനൊക്കെ കുറച്ച് ഇഷ്യൂസ് ഉള്ള കാരണം തന്നെ. സോ അതുകൊണ്ട് തന്നെ ഇച്ചിരി വെയിറ്റ് ചെയ്താൽ ഞാൻ നല്ല കണ്ടൻസ് ഇനിയും വരുന്നതായിരിക്കും. സോ ഇതാണ്. സോ നമുക്ക് ആദ്യം തന്നെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാം. സോ അങ്ങനെ നമ്മളിപ്പോൾ വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാ ബോഡി പാനലും ഊരിയിട്ടേക്കുകയാണ്. സോ ഇവിടെ നമ്മുടെ ഫെയറിങ്സ് എല്ലാം കാണാം. ഇവിടെ നമ്മുടെ റിയർ സെക്ഷനും പിന്നെ സൈഡിലുള്ള നമ്മുടെ കുറച്ച് പാനൽസൊക്കെയാണ്. സോ ഇതാണ് അതിൻ്റെ കണ്ടീഷൻ വന്നിട്ട്. സോ എല്ലാം ഊരിയിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ബൾബ് ടൈലിൽ ഒരു ഫിലമെൻറ്റ് ഫ്യൂസാണ്. സോ ഇനി അത് മാറണം. സോ പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഡസ്റ്റ് അടിച്ചിരിപ്പുണ്ട്. സോ അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. ടാങ്കിൻ്റെ ബോൾട്ടെല്ലാം ഊരി വെച്ചേക്കുകയാണ്. സോ ഞാൻ അടുത്ത ടാങ്ക് ഊരുക. സോ ഇത്രയും ഊരി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാത്തിനും ഈസി എക്സസ് കിട്ടാൻ മാത്രമാണ്. പിന്നെ എനിക്ക് ഇതിൻ്റെ കേബിൾസൊക്കെ മാറാനായിട്ടുണ്ട്. സോ ഇത് ഇത്രയും ഊരി കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് കേബിൾ ഊരാനും ബാക്കി എന്തെങ്കിലുമൊക്കെ വയറിങ്ങിൽ എവിടെയെങ്കിലും വല്ല എലി കറണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ
അതെല്ലാം തന്നെ ഇപ്പോൾ സ്ട്രിപ്പ് ഡൗൺ ചെയ്ത് വെച്ചേക്കാണ്. സോ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ടാങ്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുകയാണ്. സോ അതിന് എനിക്കൊരു പ്ലെയർ എടുക്കണം. നോസ് പ്ലെയർ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ടാങ്കിൻ്റെ ആ ഒരു നോസിൽ ഊരി എടുക്കാൻ പറ്റത്തുള്ളൂ. സൂക്ഷിച്ച് ഊരിയില്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയാൽ പിന്നെ അത് നല്ല എക്സ്പെൻസീവ് പാർട്ടാണ്. ഒരു 6,000-7,000 രൂപയോളം പൊട്ടും. പുതിയ പമ്പ് മേടിച്ച് വയ്ക്കാൻ പിന്നെ ഒരു വഴി ഉണ്ടാകത്തുള്ളൂ. സോ യാ സോ അങ്ങനെ നമ്മൾ വണ്ടിയുടെ ടാങ്ക് റിമൂവ് ചെയ്തു. സോ ഇതാണ് ആ നോസിൽ എന്ന് പറയുന്നത്. സോ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ഊരിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി പണി കിട്ടുന്ന സംഭവമാണ്. സോ കാരണം ഈ ഒരു ക്ലിപ്പാണ് അത് നമ്മൾ ഇതിനകത്തോട്ട് ക്രിമ്പ് ചെയ്തിട്ട് വേണം ഊരിയെടുക്കാനായിട്ട്. സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒത്തിരി ഡസ്റ്റ് ഉണ്ട്. മാത്രമല്ല ഇപ്പോൾ ഇതിൻ്റെ പുറത്തായിട്ട് നമുക്കൊരു റബ്ബർ ഷീറ്റിംഗ് വരും, അതായത് ഒരു ഹീറ്റ് ഷീൽഡാണ്. സോ ഇവിടെ നമ്മൾ കമ്പനിയിൽ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ഇതൊക്കെയാണ്. കാര്യം ഇവരിതൊന്നും ആവശ്യമില്ലാന്ന് പറഞ്ഞിട്ട് എടുത്ത് ഊരിക്കളയും. സോ ഇതിനൊക്കെ വെച്ചിരിക്കുന്ന പർപ്പസിനാണ്. കാരണം നമ്മൾ ഇതിലോട്ട് നമ്മുടെ ഫ്യൂൽ പമ്പിലേക്ക് ഹീറ്റ് അടിച്ചിട്ട് അത് കംപ്ലയിൻറ്റ് വരാണ്ട് ഇരിക്കാനൊക്കെയാണ് അവിടെ ആ റബ്ബർ ഷീറ്റ് വരുന്നത്. സോ പിന്നെ നമുക്ക് കാണാം ഇതിൽ ബെൻഡുണ്ട്. സോ ഇനി അടുത്ത് അത് നോക്കണം. സ്വിച്ചിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് റൗട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. സോ പിന്നെയുള്ള പൊടിയാണ്. സോ പൊടി നമുക്ക് ചെക്ക് ചെയ്യാം. എയർ ഫിൽറ്റർ പുതിയത് ചെയ്യണം. സോ പിന്നെ ഇതിൽ തന്നെ ഈ ഹോസൊന്നും നമ്മൾ ടാങ്കിൽ കണക്ട് ചെയ്യേണ്ടതാണ്. സോ അതൊന്നും ഒരു കണക്ട് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് ഇതിനകത്ത് തന്നെ കൂടൊക്കെ വെച്ചേക്കാണ്. വേട്ടാളം കൂട് വെച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഇതെല്ലാം കണക്ട് ചെയ്യണം. ഇതെല്ലാം വെച്ചേക്കുന്ന ഒരു പർപ്പസിനാണ്. സോ ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്, അവർ കറക്റ്റ് ഇതൊന്നും പ്ലേസ് ചെയ്യത്തില്ല. പിന്നെ വേണ്ടത് നമുക്ക് ഈ ഫെയറിങ്സിൽ വരുന്ന കുറേ ടാബുണ്ട്, വെള്ള ടാബ് വരും. സോ ഇതാണ് ഇതിന് നമ്മുടെ ഫെയറിങ്സിനെ മറ്റേ ഷീക്കും ഒന്നും റാറ്റിൽ ചെയ്യാണ്ട് തന്നെ പിടിച്ച് നിർത്തുന്ന ടാബ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് നമ്മുടെ ഇവിടെ വരും, ഇവിടെ വരുന്ന ടാബ്, അതായത് ഇത് കണക്ക് ആ വെള്ള സംഭവമുണ്ടോ, അതാണ് അതിൻ്റെ ക്ലിപ്പ് എന്ന് പറയുന്നത്. ആ ടാബ് എന്ന് പറഞ്ഞാൽ അതാണ്. സോ അതുപോലെ ഇതിൻ്റെ എല്ലാത്തിനും പുറത്തത് വരും. സോ ഇതിനതൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഈ വണ്ടി വാങ്ങിച്ച സമയത്ത് ഓടിക്കാൻ നേരത്ത് കുറച്ച് വൈബ്രേഷൻസും ഫെയറിങ്സിൽ ഷിവറിങ്ങൊക്കെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടൊക്കെയാണ്. സോ ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഇതിനുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള ടാബും കാര്യങ്ങളൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല സ്ക്രൂസിന് എല്ലാത്തിൻ്റെ അടിയിലായിട്ടൊരു ചെറിയൊരു വൈറ്റ് വാഷർ വരുന്നുണ്ട്, പ്ലാസ്റ്റിക് വാഷർ വരുന്നുണ്ട്. സോ അതൊന്നുമില്ല, അതൊക്കെ പുതിയത് മേടിക്കണം. സോ ഇത്രയൊക്കെ തന്നെയാണ്. ആദ്യം തന്നെ ഞാൻ ഇതെല്ലാം വൃത്തിയാക്കി പുതിയ കേബിൾസ് എല്ലാം റൗട്ട് ചെയ്ത ശേഷം ടാങ്ക് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എഞ്ചിൻ ഓയിൽ മാറുന്നത്. കാരണം എനിക്ക് എഞ്ചിനൊന്ന് ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് എനിക്കൊന്ന് എഞ്ചിൻ ഓയിൽ മാറേണ്ടത്. സോ അതാകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഉള്ള കംപ്ലീറ്റ് അതിനകത്തുള്ള ഇതും ഒന്ന് മിക്സായി അങ്ങനെ ഇളകി വന്നു. അത് ചൂടാകുമ്പോഴത്തേക്കും കുറേ കൂടെ വിസ്കോസിറ്റി കുറയും. സോ അതുകൊണ്ട് കുറേ കൂടി ഈസി ആയിട്ട് നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാനും മാക്സിമം ഓയിൽ നമുക്കതിൽ നിന്ന് ചോർത്തിയെടുക്കാനും പറ്റും. സോ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ബോക്സ് ഞാൻ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യുകയാണ്. സോ എയർ ബോക്സ് ഞാൻ വരുന്നുണ്ട്, ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഹെഡ് ഒന്ന് ഊരി ഇൻസ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ചെറിയ രീതിക്ക് ഷിമ്മിൻ്റെ പ്ലേ ഉണ്ടെന്നാണ് തോന്നുന്നത്. സോ നോക്കണം. സോ അത് ക്ലിയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യണം. സോ അതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കേബിൾസ് എല്ലാം മാറ്റുന്നുണ്ട്. സോ ബാറ്ററി ഞാൻ പുതിയത് വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സോ ഇതിപ്പോൾ ഞാനിവിടെ ബാറ്ററി ഫിക്സ് ചെയ്തിട്ടുണ്ട്. സോ ഇതിപ്പോൾ പറ്റിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത് ഫോൾഡ് ചെയ്ത് അവർ വെച്ചിരുന്നു. സോ അത് ഞാൻ സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് ഒടിഞ്ഞു പോയി. സോ ടെമ്പററി ഫിക്സ് ആണത്. ഞാൻ കുറച്ച് ഇതിൻ്റെ ക്ലിപ്പ് ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതിൻ്റെ ക്ലിപ്പ് കിട്ടാൻ പാടാം. സോ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പുതിയത് വെച്ച് അറ്റാച്ച് ചെയ്ത് ഞാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ റൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനത് അങ്ങനെ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ഗേജുള്ള വയർ തന്നെയാണ്. സോ വലിയ രീതിക്ക് പ്രശ്നം വരത്തില്ലാന്ന് തോന്നുന്നു. സോ പിന്നെയുള്ളത് നമുക്ക് ഇവിടുത്തെ ഇൻഡിക്കേറ്റേഴ്സ് ഫിക്സ് ചെയ്യാന്നുള്ളതാണ്. സോ ഇവിടുത്തെ പാനൽ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ റേഡിയേറ്റർ ഫ്ലൂയിഡ്, അതായത് റേഡിയേറ്റർ ഫ്ലൂയിഡ് ഞാൻ തുറന്നു നോക്കി. അതിനകത്ത് നമുക്ക് ഇവിടം വരെ അതിൻ്റെ കൂളൻ്റ് കിടപ്പുള്ളൂ. സോ ലെവൽ കുറവാണ്. സോ അത് നമുക്ക് നോക്കണം. റിസർവറിനകത്തും കുറച്ചുണ്ട്. സോ അത് റിമൂവ് ചെയ്യണം, ഫ്ലൂയിഡും റിമൂവ് ചെയ്യണം. സോ അതൊക്കെ ആയിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്. എന്തായാലും നോക്കാം. സോ ഇതാണ് നമ്മുടെ ഫിൽറ്ററിൻ്റെ കോലം, കണ്ടോ. സോ
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഇതുവരെ മാറ്റിയിട്ടുമില്ല. മാത്രമല്ല ഇത് വെച്ച് തന്നെ കുറേ ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. കാരണം അതിൽ നല്ലപോലെ ഓയിലിൻ്റെ റെസിഡ്യൂ വരെ ഉണ്ട്. സോ എന്തായാലും പുതിയ ഞാൻ ഇടുന്നുണ്ട്. സോ യാ. അങ്ങനെ നമ്മൾ എയർ ബോക്സ് ഊരിയൊക്കെയാണ്. സോ ത്രോട്ടിൽ ബോഡി ഇതാണ്. സോ അത് ഊരിയിട്ടുണ്ട്. ഇനി എയർ ബോക്സ് ഇതുമായിട്ട് നമുക്ക് ഡിസ്കണക്ട് ചെയ്യണം. സോ അത് കഴിഞ്ഞിട്ട് എയർ ബോക്സ് ഞാനൊന്ന് ഊരി അകത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. സോ അത് ചെയ്യേണ്ട വർക്കുണ്ട്. നമ്മൾ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യണം. അതിന് മുമ്പ് നമുക്കിതാണ് നമ്മുടെ ആക്സിലേറ്ററിൻ്റെ കേബിൾ വരുന്നത്. സോ ഇത് ഇവിടെ നിന്ന് നമുക്ക് ഊരി വിടണം. സോ അതും കൂടെ ഊരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് സെപ്പറേറ്റ് എടുക്കാം, എയർ ബോക്സും ത്രോട്ടിൽ ബോഡിയായിട്ട്. സോ ഇനിയിപ്പോൾ നമ്മൾ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. സോ കണ്ടല്ലോ മൊത്തം ബോഡിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. സോ ഇതിന് നമ്മൾ മാക്സിമം ക്ലീൻ ചെയ്ത്, മാത്രമല്ല ഇഞ്ചക്ടറൊക്കെ ഒന്ന് ഊരി ചെക്ക് ചെയ്ത്. സോ ഇഞ്ചക്ടർ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, അതിന് ക്ലോഗ് ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. സോ അതെല്ലാം ഫൈനാണ്. പക്ഷേ ഇതിനകത്തൊക്കെ ഒത്തിരി നല്ല അഴുക്കുണ്ട്. സോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. സോ യാ. സോ അങ്ങനെ നമ്മൾ ത്രോട്ടിൽ ബോഡിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അത്യാവശ്യം ക്ലീനാക്കി ഇരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ക്ലീനാണ്. സോ ഇനിയിപ്പോൾ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. കാരണം ഞാനിത് കൂടുതലായിട്ട് ഇതൊന്നും ഊരി ഞാൻ ചെയ്യുന്നൊന്നുമില്ല. കാര്യം വണ്ടി ഫൈനായിട്ട് ഓടുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നമുക്ക് ഈ ഇരിക്കുന്ന അഴുക്കിനെ ഒന്നൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല എഫിഷ്യൻ്റായിട്ട് തന്നെ റൺ ചെയ്യും. സോ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. വേറെ ഇനി ഇതിൽ അധികം ഒന്നുമില്ല. സോ ഇനി നമുക്ക് ആ എയർ ബോക്സും കൂടെ ഒന്ന് ഊരി ക്ലീൻ ചെയ്യാം. സോ ത്രോട്ടിൽ ബോഡി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത എയർ ബോക്സ് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. സോ അതിന് മുമ്പ് കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ ഇവിടുന്ന് നമ്മുടെ ഇത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ ഫിൽറ്റർ ഞാൻ റിമൂവ് ചെയ്തു. ഇനി എയർ ബോക്സിനെ കംപ്ലീറ്റ് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. കാരണം അകത്തൊക്കെ ഒത്തിരി അഴുക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല എയർ ഫിൽറ്ററും കണ്ടതാണല്ലോ, അതിൽ നല്ലപോലെ അഴുക്കും അത്യാവശ്യം ഓയിലൊക്കെ പുരണ്ടിരിപ്പുണ്ട്. സോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. സോ അതും കൂടെ ചെയ്യാം. സോ ഇവിടെ നോക്കിയിട്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. സോ വേറെ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. നമുക്ക് ഈ പുറത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സോ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. സോ ഈ ഭാഗം ഓക്കെയാണ്. പക്ഷേ നമ്മുടെ ഇതിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു സ്റ്റെയിൻ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരു ചെറിയ സ്റ്റെയിൻ പോലെ കാണുന്നുണ്ട്. സോ അത് നോക്കാം. അത് ഇവിടെ 2 സ്ക്രൂ ഉണ്ട്. ഈ പോർഷൻ ക്ലീനാണ്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. സോ യാ, ചെറിയ തോന്നിയാണ്, വേറെ വലിയ കുഴപ്പമില്ല. എന്നാലും എഴുക്കുണ്ട്. സോ നമുക്കപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എയർ ഫിൽറ്റർ നമുക്കിതിൽ ഇപ്പോഴും ഫിക്സ് ചെയ്യാം. കാരണം നേരത്തെ ഇത് നമുക്കതിൽ കണക്ട് ചെയ്യുമ്പോൾ എന്തോ ഒരു ഇഷ്യൂ ഞാൻ കാണുന്നുണ്ടായിരുന്നു എയർ ഫിൽറ്റർ വയ്ക്കുമ്പോഴത്തേക്കും. സോ നമുക്ക് നോക്കാം. സോ നമ്മുടെ ഹോണ്ടയുടെ ഒറിജിനൽ ജെനുവിൻ പാർട്ടാണ് എയർ ഫിൽറ്റർ. ഇതിന് വന്നിട്ട് 284 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. സോ ഇത് ഇടുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ആയിരിക്കും എൻ്റെ പൊസിഷൻ വരുന്നത്. സോ ഇതിനെ ഈ പോർഷൻ മുകളിൽ വരുന്ന രീതിയിൽ ഇതിനെ അകത്തോട്ട് കയറ്റുക. അത് കഴിഞ്ഞിട്ട്
ഇതിനെ പുഷ് ചെയ്ത് ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് 2 ടാബ് കാണാൻ പറ്റും. സോ അതിന് ഈ പോർഷനായിട്ട് ലോക്ക് ചെയ്യുക. സോ അങ്ങനെയാണ് എയർ ഫിൽറ്റർ ഫിക്സ് ചെയ്യുന്നത്. സോ അങ്ങനെ നമ്മൾ എയർ ഫിൽറ്റർ മുകളിൽ ലോക്ക് ചെയ്തു. സോ ഇങ്ങനെ ഇരുന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമ്മുടെ എയർ ഫിൽറ്ററിൻ്റെ ഫംഗ്ഷൻ ചെയ്യത്തുള്ളൂ. കാരണം നേരത്തെ ഇത് ഓപ്പൺ ആൻഡ് ആണ് പഴയ എയർ ഫിൽറ്റർ. അതുകൊണ്ട് തന്നെ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഒത്തിരി എയർ ഇതിന് മുകളിലോട്ട് കയറുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് എഞ്ചിനിലോട്ട് പൊടിയും കയറിയിട്ടുണ്ടാവാം. സോ അതാണ് ഞാൻ നേരത്തെ ഇൻലൈറ്റ് അതെല്ലാം ക്ലീൻ ചെയ്തത്. എന്നിട്ട് എഞ്ചിനിൽ ഫയറിങ്ങിലൊന്നും വലിയ പ്രശ്നം കാണുന്നില്ല. അതാണ് സ്പാർക്കിളൊക്കെ അത്ര ക്ലീൻ ആയിട്ടിരുന്നത്. സോ അപ്പോൾ ഇങ്ങനെ നമ്മൾ എയർ ഫിൽറ്റർ പ്രോപ്പറായിട്ട് അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. സോ നമുക്കിനി ഇതിനെ നേരെ വണ്ടിയിലോട്ട് ഫിക്സ് ചെയ്യാം. സോ എയർ ബോക്സ് നമുക്ക് വണ്ടിയിൽ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആദ്യം ഈ ത്രോട്ടിൽ ബോഡി ഇതുമായിട്ട് അറ്റാച്ച് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ അതിലോട്ട് സ്ലോട്ട് ചെയ്ത് ഗേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ബോക്സ് അങ്ങ് ഫിക്സ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ത്രോട്ടിൽ ബോഡിയുടെ നമ്മുടെ ബാക്ക് ഭാഗം. ഇത് ഫ്രണ്ടാണ്. സോ ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം കണ്ടായിരുന്നല്ലോ ഈ ഡക്റ്റ് കണക്കിരിക്കുന്നതിൽ. സോ അങ്ങനെയാണ് ചെയ്യുന്നത്. സോ അതവിടെ കയറി. സോ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് കറക്റ്റ് ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഒന്ന് പൊസിഷൻ ചെയ്തിട്ട് ഇപ്പുറത്ത് നമുക്ക് ആ സ്ക്രൂ ടൈറ്റ് ചെയ്യാം. സോ അങ്ങനെ നമ്മൾ വണ്ടിയുടെ എയർ ബോക്സ് എല്ലാം ഫിക്സ് ചെയ്തു. പിന്നെ ഓഫ് ക്യാമറ തന്നെ ഞാൻ ഓൾറെഡി എൻ്റെ സ്പാർക്ക് പ്ലഗ് ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. നല്ല കണ്ടീഷനാണ്. പിന്നെ എയർ ഫിൽറ്റർ പ്രോപ്പറായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗണ്ടിലൊക്കെ വ്യത്യാസം വരും. പിന്നെ ഈ വണ്ടിയിൽ ഈ ക്ലാമ്പ് കാണുന്നുണ്ടോ? ഓക്കെ, ഈ ക്ലാമ്പൊക്കെ ഊരി ഇട്ടേക്കുമായിരുന്നു. സോ അതൊക്കെ ഞാൻ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ത്രോട്ടിൽ കേബിൾസാണ്. സോ അത് ഞാൻ ഇനി അടുത്ത് അതാ മാറാൻ പോകുന്നത്. ത്രോട്ടിൽ കേബിൾസും മാറി ക്ലച്ച് കേബിളും കൂടെ മാറിക്കഴിഞ്ഞിട്ട് ഞാൻ ടാങ്ക് ഫിക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കുന്നുണ്ട്. ഇതിന് ചെറിയൊരു ഷിമ്മടിയുടെ സൗണ്ട് നേരത്തെ കേട്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാര്യം എയർ ബോക്സ് ഇനി വല്ല ആംപ്ലിഫൈ ചെയ്ത് കേട്ടതാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ്. സോ എന്തായാലും മാറാൻ ചാൻസ് കുറവാണ്. ഓക്കെ, എന്തായാലും ഞാനത് ഇനിയിപ്പോൾ ടാങ്ക് ഫിക്സ് ചെയ്ത് ഞാനൊന്ന് കുറച്ചൊന്ന് റൺ ചെയ്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചെന്നല്ലോ ഇത് ആക്ച്വലി നമ്മളെ ഫ്യൂൽ പമ്പിൻ്റെയാണ്. എനിക്ക് മാറിപ്പോയത്. ആക്ച്വലി ഇതിൻ്റെ നമ്മളെ ഈ ത്രോട്ടിൽ ബോഡിയുടെ കണക്ഷൻ വരുന്നത് ഇവിടെ ഇത് കണക്ക് തന്നെ വേറൊരു ക്ലിപ്പും കൂടെ ഉണ്ട്. സോ അതായിരുന്നു, മാറിപ്പോയതാണ്. സോ അങ്ങനെ നമുക്കിനി അടുത്ത ഈ കേബിൾസ് മാറണം. സോ കേബിൾസ് മാറാനായിട്ട് നമുക്ക് ഇത് ഊരണം. അതായത് നമ്മുടെ ഈ യൂണിറ്റ് ഓപ്പൺ ചെയ്തിട്ട് വേണം നമ്മുടെ ഈ 2 കേബിൾ ഊരിയെടുക്കാനായിട്ട്. അതുപോലെ നമുക്ക് ഇത് ഇവിടെ നിന്ന് ഊരിയെടുക്കാൻ എളുപ്പമാണ്. നമ്മൾ ഓൾറെഡി താഴെ നിന്ന് അത് ഊരി ഇട്ടിട്ടുണ്ട്. സോ ഇതായി കിടക്കുന്നത് ഇതാണ് നമ്മുടെ ക്ലച്ചിൻ്റെ. അത് ഞാൻ ഓൾറെഡി ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രോപ്പറായിട്ട് പുതിയത് നമ്മൾ റൗട്ട് ചെയ്ത് ഇടുക. അത് കഴിഞ്ഞിട്ട് പുതിയ ആക്സിലേറ്ററിൻ്റെ കേബിളും കൂടെ കണക്ട് ചെയ്യുക. സോ അങ്ങനെ നമ്മൾ ആ യൂണിറ്റ് ഊരിയിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഇവിടെ നിന്ന് ഇതിനെ ഊരി വിടുക എന്നുള്ളതാണ്. സോ ഇത് ഊരി വിടാനും എളുപ്പമാണ്. സോ അതൊന്നായി എടുത്തു. സോ ഇവിടെ അത് ഊരിയെടുത്തിട്ടുണ്ട്. സോ ഇനി നമുക്കിനി ഇതാണ് എൻ്റെ ത്രോട്ടിൽ കേബിൾ. നമുക്കത് ഇവിടെ നിന്ന് ഊരിയും എടുക്കാം. ഇതുവഴി ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനടിയിൽ നിന്ന് തന്നെ അതിനെ കറക്റ്റ് ഊരാൻ പറ്റും. സോ നമ്മൾ ഊരിക്കാൻ കാണിച്ചു തരാം. സോ യെസ്, നമ്മുടെ 2 ത്രോട്ടിൽ കേബിളും അതിൽ നിന്ന് ഊരി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ. ഇതിൽ ഒത്തിരി അഴുക്കിരിക്കുന്നു. ഇതാണ് കഴുകിയിരിക്കുകയാണ്. സോ അതുകൊണ്ട് അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. സോ ഡെൻസോ എന്ന് വരുന്ന ഒറിജിനൽ ജപ്പാൻ്റെ സാധനമാണ്. നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ വണ്ടി, അതായത് ഈ 11, 12, 13 മോഡലിനൊക്കെ ഡെൻസോടെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റി മിൻഡയുടെ എന്തോ ആണ് വരുന്നത്. സോ ഇതിന് ക്വാളിറ്റി കുറച്ചുകൂടെ കൂടുതലാണ്. സോ ഇതുള്ളവർ മാക്സിമം ഇത് തന്നെ പ്രിസർവ് ചെയ്യാനും കൂടെ നോക്കുക. സോ നമുക്കിവിടെ പുതിയ കേബിൾസ് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ആക്സിലേറ്റർ കേബിളാണ് ഈ 2 എണ്ണം. പിന്നെ അത് നമ്മുടെ ക്ലച്ച് കേബിളുമാണ്. സോ നമുക്കിനി ഇതിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യാം പുതിയത്. സോ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത് കാണിച്ചു തരാം.
പുതിയ ആക്സിലറേറ്റർ കേബിളൊക്കെ ഇട്ടായിരുന്നു. സോ ആക്സിലറേറ്റർ കേബിൾ ഇട്ടു, കറക്റ്റ് ടെൻഷനാണ്. നമ്മളൊരു ഫ്രീ പ്ലേ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, സോ അത് നല്ല ഇതാണ്. പിന്നെ ഇത് നമ്മുടെ ക്ലച്ച് കേബിളും പുതിയത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ആക്ഷനും നല്ല സ്ട്രോങ് ആണ്. സോ അങ്ങനെ ഇപ്പോൾ നമ്മളെ കേബിൾസ് എല്ലാം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഇവിടെ ഒരു ഹീറ്റ് ഷീൽഡ് ഉണ്ട്, ഒരു റബ്ബർ വരും. അതും കൂടി ഇട്ടതിന് ശേഷം ഞാനിത് ടാങ്ക് ഫിക്സ് ചെയ്ത് റൺ ചെയ്യാൻ പോവുകയാണ്. സോ അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്. നമ്മൾ കേബിൾസ് എല്ലാം കണക്ട് ചെയ്തു, എല്ലാം ഓക്കെയാണ്. ടാങ്ക് കണക്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളൊരു ഓൾമോസ്റ്റ് ഒരു 5 മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ പോവാണ്. കാരണം റേഡിയേറ്റർ ഫാൻ വർക്കിംഗ് ആണോ ചെക്ക് ചെയ്യണം. ഹീറ്റ് ആകുമ്പോഴത്തേക്കും റേഡിയേറ്റർ ഫാൻ ഇപ്പോൾ ഒരു 5-10 മിനിറ്റ് ഒക്കെ ഇരിക്കുമ്പോൾ തന്നെ റേഡിയേറ്റർ ഫാൻ തന്നെ ഓണാവും. സോ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സോഫാർ വേറെ വലിയ കുഴപ്പമില്ല, എന്നാലും സൗണ്ടിൽ ചെറിയൊരു ടാപ്പൻ നോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. സോ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇതാണ് ആ സൗണ്ട് എന്ന് പറഞ്ഞത്. സോ എഞ്ചിനും ചെറിയ ഹെഡിൽ നിന്ന് നോയ്സ് ഉണ്ട്. സോ അത് നമുക്ക് ഷിമ്മിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കണം. സോ അത് പിന്നീടായിരിക്കും ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കറണ്ടിൽ ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാൻ ബാക്കി ഇതിൻ്റെ ഫ്ലൂയിഡ്സൊക്കെ ഞാൻ അത് മാറാനാണ് നോക്കുന്നത്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോസ്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. സോ ഹാവ് എ ഗ്രേറ്റ് ഡേ ഗൈസ്. See you in next video.